जी प्रणाम माता जी। हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्तस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। शिल प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് 3-ാം അധ്യായാണ് അല്ലെ നോക്കിക്കൊണ്ടിരിക്കണേ. എത്ര ശ്ലോകമായി? 32 വരെ പറഞ്ഞു. 32 പറഞ്ഞു അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറഞ്ഞു. അസൂയാലുക്കളായിട്ട് എൻ്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ, ഒട്ടും അറിവില്ലാത്തവരെ അല്ലെ, അജ്ഞാനികള് മൂഢരുമായിട്ട് കണക്കാക്കണം. പൂർണ്ണത നേടാൻ അവർക്ക് സാധിക്കുകയുമില്ല എന്ന് പറഞ്ഞു. 33 സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതിർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ജ്ഞാനിയാണെങ്കിലും അയാൾക്കും ഉണ്ട് ത്രിഗുണങ്ങള് അല്ലെ, ബന്ധിതമാണ്. എന്ന് വെച്ചാ ഒരു നന്മകളുള്ള അല്ലെ, സത്വഗുണത്തിലുള്ളതായിരിക്കും മാത്രം. എന്നാലും ഗുണങ്ങളുടെ പ്രഭാവം ആ ജ്ഞാനിയിലും കാണും. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? ഇപ്പൊ എല്ലാവരും ഈ ത്രിഗുണങ്ങളാലെ പ്രഭാവിതരായിട്ടാണ് ഓരോരോ കർമ്മങ്ങളും ചെയ്യേണ്ടി വരുന്നത്. നിഗ്രഹം ഒന്നും അതിനൊരു പരിഹാരമല്ല. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. കൃഷ്ണാവബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കല്ലാതെ ആർക്കും പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതരാവാൻ കഴിയില്ല എന്ന് ഭഗവാൻ 7:14 പറയുന്നുണ്ട്. ഇപ്പൊ കൃഷ്ണാവബോധം, ആ ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസം ഉണ്ടാവണം. ഭഗവത് സേവന നിരതരാവണം. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ പറ്റും. അല്ലാതെ ഉള്ളവർക്ക് പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതരാവാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. മഹാപണ്ഡിതനായാലും ശരി, ഭൗതിക പ്രകൃതിയുമായുള്ള നിരന്തര സമ്പർക്കത്താൽ അയാൾ ബന്ധനത്തിലാണ്. അപ്പൊ അറിവൊക്കെ ഉണ്ട് എന്ന് വെച്ചാലും ഭഗവത് സേവന നിരതനായിട്ടില്ല എന്നുണ്ടെങ്കില്, കൃഷ്ണാവബോധത്തിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കില് അയാള് ബന്ധനത്തിൽ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ഭൗതിക നിലനിൽപ്പിനായി തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും
ഒരാൾക്ക് കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ അത് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. ഇപ്പോ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഇപ്പൊ നമ്മളുടെ കേസില് നമ്മൾ ഗൃഹസ്ഥരാ അല്ലെ, ഇപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് വേണം. ഇപ്പൊ നമ്മുടെ സ്വധർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ കൃഷ്ണാവബോധം ഉണ്ടായാൽ മാത്രം മതി. അപ്പൊ നമ്മള് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മുക്തനായിക്കോളും. അല്ലാതെ നമ്മള് ഇപ്പൊ ഇറങ്ങി കാട്ടിൽ പോവാ അല്ലെ, വാനപ്രസ്ഥം, അതൊന്നും നമ്മളെ കൊണ്ടാവില്ല. അപ്പൊ നമ്മുടെ ആ ഭാവന, ആ മനോഭാവം, ആ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് അല്ലേ, ഭക്തി വളരെ സരളമാണ്. ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈസി പ്രോസസ്സാണ് ഭക്തി യോഗം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ സ്വധർമ്മം എല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോഴേ തന്നെ കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. അതുകൊണ്ട് പൂർണ്ണമായും കൃഷ്ണാവബോധവാനാകാതെ ആർക്കും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അല്ലാതെ നമ്മളെ പോലുള്ളവരൊന്നും ഒരിക്കലും വിധിക്കപ്പെട്ട കർമ്മം ഉപേക്ഷിക്കരുത്. പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധവാനാകാതെ, അവരൊക്കെ മഹാത്മാക്കളാണ് അല്ലെ, അവർക്ക് പിന്നെ മറ്റൊരു കർത്തവ്യങ്ങളും ഉണ്ടാവില്ല. അവർക്ക് കുറെ ശിഷ്യരുണ്ടാവും, അവർക്ക് മാർഗനിർദ്ദേശം നൽകുക, അത് മാത്രമായിരിക്കും പിന്നെ അവർക്ക് വേണ്ടു. അല്ലാതെ സ്വകർമ്മം, സ്വധർമ്മം, സ്വന്തം നിയത കർമ്മം എന്നൊന്നും അവർക്ക് വരുന്നില്ല. 34 ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർന വശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്ഥിനൗ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭരത ചക്രവർത്തിയുടെ കഥയാ. എല്ലാവർക്കും അറിയണതല്ലേ ഭരതൻ? അറിയില്ലേ? ഹരേ കൃഷ്ണ. കൃഷ്ണ അറിയാം മാതാജി. അതെ, ഭരത ചക്രവർത്തി എല്ലാ രാജ്യഭാരവും ഉപേക്ഷിച്ചിട്ട് കാട്ടിലേക്ക് പോയി അല്ലേ, വാനപ്രസ്ഥം. കൂടുതൽ അവിടെ രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നേക്കാൾ കൂടുതൽ ഭക്തിഭരിത സേവനം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് വന്നതാ. എല്ലാം ഉപേക്ഷിച്ച് അവിടെ വന്ന് ജപം, പൂജ, ധ്യാനാദികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോ ഒരു മാനില് ആകൃഷ്ടനായി അല്ലേ, മാൻകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി. പിന്നീട് അതിന്റെ പിന്നാലെ എല്ലാ പൂജവും തർപ്പണവും എല്ലാം മുടങ്ങിപ്പോയി അല്ലെ. ഭഗവാനെ ചിന്തിക്കാൻ പോലും സമയമില്ലാത്ത രീതിയിലേക്ക് എത്തി. അങ്ങനെ അദ്ദേഹം മരിച്ചിട്ട് മാനായിട്ട് ജനിക്കേണ്ടതായിട്ട് വന്നു. അപ്പോ ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോട് ആസക്തി വന്നു. എല്ലാം വേണ്ടാന്ന് വെച്ച് പോന്നതാ. വീണ്ടും അതിലേക്ക് ആസക്തി വന്നതിനാല് അധപ്പതിക്കും അങ്ങനെ വരുമ്പോ. അപ്പൊ ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. എന്താണ്? ഭഗവാനിൽ ശരണാഗതി ചെയ്യല് തന്നെയുള്ളൂ അതിനൊരു ഒരു വഴി. വേറൊരു കുറുക്കു വഴി ഒന്നും അതിലില്ല. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. ഓരോന്നിനോടും പലതിനോട് ആസക്തി, ചിലതിനോട് വെറുപ്പ്, ഇങ്ങനെയൊന്നും ആവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഓരോന്നിനോടും ആസക്തിയോ അല്ലെങ്കിൽ ഓരോന്നിനോട് വിരക്തിയോ അല്ലെങ്കിൽ അസൂയയോ അങ്ങനെയുള്ള ദുർഗുണങ്ങളും ഒന്നും പാടില്ല. അങ്ങനെയുള്ളവർക്ക് ഒന്നും ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ മുന്നേറാൻ പറ്റില്ല. അവരൊക്കെ അധപ്പതിച്ചു പോവുകയുള്ളൂ. കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഭൗതിക ഭോഗങ്ങളിൽ സ്വതേ ആസക്തി കുറയും. ഒരിക്കലും നമ്മൾക്ക് ഭഗവാനോട് രുചി വന്നാലുണ്ടല്ലോ, പിന്നെ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ആസക്തികള്, ആഗ്രഹങ്ങളൊക്കെ താനേ കുറയും. അതിനോടൊന്നും പിന്നെ ആസക്തി ഇല്ലാണ്ടാവും. ആ ഭഗവാനില് പരമാനന്ദം നമുക്ക് ഒരു തവണ അനുഭവിക്കാൻ സാധിച്ചാൽ മതി. പിന്നെ നമ്മള് അറിയും, നമുക്ക് മനസ്സിലാവും ഈ ഭൗതികതയിലുള്ള സുഖമൊക്കെ വളരെ തുച്ഛമാണ്, ക്ഷണികമാണ്, നിരർത്ഥകമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അനിയന്ത്രിതമായ വിഷയസുഖഭോഗം ഒരാളെ ഭൗതികമായ ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. ഇപ്പോ വിഷയസുഖങ്ങള് അനുഭവിക്കും തോറും അതിൽ ആസക്തി കൂടെ ഉള്ളൂ. നമ്മൾ പറഞ്ഞു ഒരു ഉദാഹരണം, തീയിൽ നെയ്യ് ഒഴിക്കും പോലെ എന്ന് പറഞ്ഞു. തീ ആളി കത്തുന്നത് പോലെ ഈ വിഷയസുഖഭോഗങ്ങള് കൂടി വരികയാണ്. അങ്ങനെ അത് ഭൗതിക ബന്ധനത്തിൽ അയാളെ കൂടുതൽ മുറുക്കി കെട്ടിയിടുന്നു. വൈദിക നിബന്ധനകൾ അനുസരിക്കുന്നവരെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് കീഴ്പ്പെടുത്താനാവില്ല. അപ്പൊ നമ്മള് വേദശാസ്ത്രങ്ങള് അല്ലെ ഒക്കെ പഠിക്കുന്നത്.
അപ്പൊ അങ്ങനെ ജ്ഞാനം നേടുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് എന്താണ്? ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ആ റിലേഷൻ എന്താണ്? അതൊക്കെ നമുക്ക് ഇങ്ങനെ മനസ്സിലാവുമ്പോ നമുക്ക് പിന്നെ ഈ ഇന്ദ്രിയ വിഷയങ്ങളോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഈ ഇന്ദ്രിയ വിഷയങ്ങൾക്കൊന്നും നമ്മളെ കീഴ്പ്പെടുത്താനും സാധിക്കില്ല. കൃഷ്ണാവബോധത്തോടുള്ള ആസക്തി അഥവാ പ്രേമപൂർവമായ ഭഗവത് സേവനം ഒരാളെ ഏതുവിധമുള്ള വൈഷയിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. ഭഗവാനോടാണ് അല്ലെ ആസക്തി ഉണ്ടാവേണ്ടത്. അപ്പൊ ഭഗവാനോട് ആ പ്രേമപൂർവമായ ഭക്തിയുത സേവനം ഭഗവാന് വേണ്ടി നടത്താൻ സാധിക്കുമ്പോൾ നമ്മൾ പിന്നെ വിഷയ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മുക്തരാവും. അപ്പോ ഭക്തിയുടെ സാധനാഭക്തി 9 തരം എന്ന് പറഞ്ഞു അല്ലെ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. പിന്നെ ഭക്തിയിൽ ഉയരാനുള്ള 9 പടികൾ പറഞ്ഞു അല്ലെ. 9 തലങ്ങള്: ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമ. അങ്ങനെയുള്ള 9. ഇപ്പൊ നമ്മൾ ശ്രദ്ധ എന്നുള്ള ലോവർ ലെവലിലായിരിക്കാം ഇപ്പൊ നമ്മൾ ഉള്ളത്. നമുക്ക് പടിപടിയായിട്ട് ഉയരണം. ആ പ്രേമഭക്തി വരയ്ക്കും നമുക്ക് എത്തണം. അപ്പോഴാണ് നമ്മൾ പൂർണ്ണ കൃഷ്ണാവബോധവാൻ ആവണത്. അപ്പോഴാണ് നമുക്ക് ഈ ഭൗതികതയിൽ നിന്നൊക്കെ താനെ നമ്മൾ മുക്തരാവും. ആ ഭൗതിക ആസക്തികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് തനിയെ വിടാൻ പറ്റും. അതിനോടൊന്നും പിന്നെ മമത ഉണ്ടാവില്ല. പിന്നെ ആരോട് മാത്രം ഉണ്ടാവുക ആസക്തി? ഭഗവാനോട് മാത്രം. കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലം പൂകലാണ് എല്ലാത്തരം വിഷയവിരക്തിയുടെയും ഉദ്ദേശം. വിഷയവിരക്തി എന്തിനാ വരണത്? കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലം പൂകല് അല്ലെ. ഭഗവാനില് ശരണാഗതി ചെയ്യാം, ഭഗവത് സേവന നിരതരാവുക. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും എല്ലാ സമയവും ഭഗവത് സേവനത്തിൽ വ്യാപൃതരാവാനുള്ള ഉത്കണ്ഠ മാത്രമാണ് ഉണ്ടാവുള്ളൂ, ഉത്സാഹം ഉണ്ടാവും. 35 ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. ഇപ്പൊ നമ്മള് ഓരോരുത്തർക്കും ഓരോ സ്വധർമ്മം ഉണ്ടാവും. നമ്മൾ അത് ചെയ്താൽ മതി. കുറച്ച് തെറ്റുകുറ്റങ്ങൾ വന്നോട്ടെ, എന്നാലും പ്രശ്നമില്ല. പക്ഷെ നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് മറ്റൊരാളുടെ കർമ്മം ഏറ്റെടുത്ത് ചെയ്യുന്നത് അഭികാമ്യമല്ല, ശ്രേയസ്കരമല്ല എന്ന് ഭഗവാൻ പറയാണ്. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് എപ്പോഴും ആപത്കരാണ്. നമ്മൾക്ക് കുറച്ച് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകള് നിറവേറ്റണം നമ്മൾ. അതേ വേണ്ടൂ. അതല്ലാതെ അന്യരുടെ കർത്തവ്യങ്ങളോ എനിക്കത് ഭംഗിയായി ചെയ്യാൻ സാധിക്കും എങ്കിൽ പോലും നമ്മൾ അത് ഏറ്റെടുത്ത് നടത്തേണ്ട കാര്യമില്ല. സ്വന്തം കൃത്യനിർവഹണത്തില് കുറച്ച് നാശം സംഭവിച്ചാലും കുഴപ്പമില്ല. മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാളും ശ്രേയസ്കരം സ്വന്തം കർമ്മം. കുറച്ചൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ പോലും കുഴപ്പമില്ല. അന്യർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കുകയല്ല, സ്വകർത്തവ്യങ്ങൾ പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ നിറവേറ്റുകയാണ് ഒരാൾ ചെയ്യേണ്ടത്. കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിനായി ആത്മീയ ഗുരു നിർദ്ദേശിക്കുന്നവയാണ് ആധ്യാത്മിക കർമ്മങ്ങൾ. ഓരോരുത്തർക്കും ഒരു ആത്മീയ ഗുരുവിനെ ആവശ്യമാണ്. എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട് ആത്മീയ പാതയിൽ നമുക്ക് മുന്നേറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിക്കണം. അത് സനാതന ധർമ്മത്തില് എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളതാ. ഇപ്പൊ അർജുനൻ ഇവിടെ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചു. ഭഗവാൻ അല്ലെങ്കിലും ഒരു ജഗത് ഗുരുവാ, എല്ലാവരുടെയും ഗുരുവാണ് അല്ലെ ഭഗവാൻ. അപ്പോ ഇവിടെ അർജുനൻ ഇപ്പോ തേരാളി അല്ലെങ്കിൽ സുഹൃത്ത് എന്നുള്ളതിൽ നിന്ന് കവിഞ്ഞ് ശിഷ്യത്വം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആത്മീയ ഗുരു എല്ലാവർക്കും ആവശ്യമാണ്. ആധികാരികമായ നിർദ്ദേശത്തെ അനുസരിക്കുകയാണ് എപ്പോഴും കർമ്മം ചെയ്യുന്ന ആൾക്ക് നല്ലത്. എങ്ങനെ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ എന്ന് ആ ആധികാരികമായ പ്രാമാണികനായ ഗുരു പറഞ്ഞു തരും. അതനുസരിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഭൗതികമായ പ്രകൃതി ഗുണങ്ങളുടെ മോഹവലയത്തിലായിരിക്കുമ്പോൾ പരിതസ്ഥിതിക്കനുസരിച്ച് വിധിക്കപ്പെട്ട നിയമങ്ങൾ നാം ഓരോരുത്തരും അനുസരിക്കണം. നമ്മളിപ്പോ ഈ പറഞ്ഞു ഭൗതികതയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം നമ്മെ ഓരോരുത്തരിലും ബാധിക്കും, അല്ലെ? നമ്മൾ അധീനതയിലാ, പ്രകൃതി ഗുണങ്ങളുടെ അധീനത്തിലാണ് പിന്നെ പ്രവൃത്തി ചെയ്യുക എല്ലാതും. അങ്ങനെ ആ പ്രകൃതി ഗുണങ്ങളുടെ മോഹവലയത്തിലായിരിക്കുമ്പോൾ പരിതസ്ഥിതിക്കനുസരിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ നാം ഓരോരുത്തരും അനുസരിക്കണം, അല്ലെ? നിയമങ്ങൾ അനുസരിച്ച് നിയത കർമ്മങ്ങൾ എന്ന് പറയും. അതൊക്കെ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനും തികച്ചും കൃഷ്ണാവബോധം മാർന്നവനുമായാൽ ഒരാൾക്ക് വിശ്വാസിനായ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശപ്രകാരം എന്തു വേണമെങ്കിലും ചെയ്യാം. പിന്നെ പ്രകൃതി ഗുണങ്ങൾക്ക് എങ്ങനെ അതീതനാവണം? ഇപ്പൊ നമ്മുടെ തമോ ഗുണമാണ് ഉള്ളത് എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചും കൂടി ഈ സ്റ്റാറ്റസ് കൂട്ടണം, രജോ ഗുണത്തിലേക്ക് വരണം. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാലോ നിൽക്കരുത്, വീണ്ടും രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് ആവാൻ ശ്രമിക്കുക. അങ്ങനെ പിന്നെ ഈ 3 ഗുണങ്ങളെയും അതിജീവിച്ച് ഏതാണ് വാസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണം എന്നുള്ളതിലേക്ക് വരണം. അത് തന്നെയാണ് കൃഷ്ണാവബോധം. ഏറ്റവും നന്മ നിറഞ്ഞ ആ ഗുണം, അതിലേക്ക് നമ്മൾ വരണം. ദൈവിക ഗുണങ്ങളെയൊക്കെ പ്രബലമാക്കാനുള്ള വഴികളൊക്കെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ആ പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനാവുക, തികച്ചും കൃഷ്ണാവബോധം മാർന്നവനുമായിട്ട് അങ്ങനെ ഒരാള് പിന്നെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശപ്രകാരം അങ്ങനെയുള്ള ആൾക്ക് പിന്നെ സ്വധർമ്മം അത് പ്രാക്ടിക്കൽ ആക്കിയില്ലെങ്കിലും ഗുരു എന്താണോ പറഞ്ഞു തന്നത് ആ ഗുരു ആജ്ഞ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്താൽ മാത്രം മതിയാവും. 36 അർജുന ഉവാച ആഥകേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛന്നഭിവർഷ്ണേയ ബലാദിവ നിയോജിത. അപ്പൊ കർമ്മം ചെയ്യണം, പ്രകൃതി ഗുണങ്ങൾക്ക് അധീനരാണ് എല്ലാവരും. എന്നാ പിന്നെയോ എല്ലാ ഗുണങ്ങളെയും അതിജീവിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗുരു നിർദ്ദേശാനുസരണം നമുക്ക് സ്വധർമ്മം വിട്ടാലും കുഴപ്പമില്ല, ഗുരുവിന്റെ ആജ്ഞ പാലിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ ഒരു സംശയം. അർജുനൻ ചോദിക്കുകയാണ്, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ചിലരുണ്ട് അല്ലെ, നമുക്ക് വേണ്ടാന്ന് തോന്നിയാൽ പോലും തെറ്റിലേക്ക് വഴുതി വീഴും, അല്ലെ? നമ്മളത് വേണമെന്ന് വിചാരിച്ചിട്ടാവില്ല ആ തെറ്റുകൾ ചെയ്യണേ, പിന്നീട് തോന്നും അല്ലെ വേണ്ടിയിരുന്നില്ല എന്ന്. അപ്പോ എന്തുകൊണ്ടാണ് അങ്ങനെ? ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിലും കമ്പൽസറിലി അല്ലെ പാപം ചെയ്യാൻ അങ്ങോട്ട് പ്രേരിതനാവുകയാണ്, നിർബന്ധം എന്തോ ഒരെണ്ണം പിടിച്ചു വലിച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന പോലെ ഉണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് എന്ന് അർജുനൻ. എന്തുകൊണ്ടാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയുമില്ലാതെ പല പാപങ്ങളും ചെയ്തു പോകുന്നു, ചിലപ്പോൾ തന്റെ ആഗ്രഹത്തിനെതിരായിട്ട് പോലും. അപ്പോഴതും പ്രകൃതി ഗുണങ്ങള് നമ്മളുടെ മേല് പ്രഭാവം ചെലുത്തുന്ന കാരനാണ്. ആ സമയം അയാൾ തെറ്റ് ചെയ്യുന്ന സമയം ചിലപ്പോൾ അയാളുടെ ഉള്ളിലെ തമോ ഗുണം വർദ്ധിച്ചു നിൽക്കണ സമയമായിരിക്കും. അതുകൊണ്ടാണ് അയാൾക്ക് അപ്പോൾ തെറ്റ് ചെയ്യാൻ തോന്നുന്നത്, അല്ലെങ്കിൽ തെറ്റിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത്. അപ്പോ പ്രകൃതി ഗുണങ്ങളോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയുമില്ലാതെ പല പാപങ്ങളും ചെയ്തു പോകുന്നു, ചിലപ്പോൾ തന്റെ ആഗ്രഹത്തിന് എതിരാവും, അല്ലെ? ആ തെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഭഗവാൻ പറയാണ് എന്താ കാരണം അത് അങ്ങനെ നമ്മൾ തെറ്റിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അതാ ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിധേന മിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഏതാണ് ഇഹലോകത്തിലെ ശത്രു? കാമം, അല്ലേ? അത് എവിടുന്നാ ഉണ്ടാവണേ? രജോ ഗുണ സമ്പർക്കത്താല് ഉണ്ടായതാണ്. പിന്നീട് അത് ക്രോധമായിട്ട് മാറും ചെയ്യും. അതാണ്, അങ്ങനെയുള്ള കാമമാണ് ഈ തെറ്റുകളിലേക്ക് ഒരാളെ വലിച്ചിഴക്കിച്ചു കൊണ്ടുപോകുന്നത്. കാമം അതാണ് ഇഹലോകത്തിലെ ഒരു ജീവാത്മാവിന്റെ ഏറ്റവും വലിയ നാശമായിട്ടുള്ള ശത്രു. നശിപ്പിക്കുന്ന ശത്രു ആരാണ്?
കാമമാണ്. ഭഗവാന്റെ അംശമായ ജീവാത്മാവ് അല്ലെ, മൗലികമായിട്ട് ആത്മീയാണ്, ശുദ്ധമാണ്, എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാണ്. ഭൗതിക പ്രപഞ്ചത്തിലെ പാപങ്ങളൊന്നും ബാധിക്കാത്തവനാണ് ഈ ജീവാത്മാവ്. ഭഗവാന്റെ ഒരു സ്ഫുലിംഗമായിട്ടുള്ള ആ എല്ലാ ഗുണങ്ങളും ഉണ്ട് ഭഗവാന്റേതായ. പക്ഷേ പ്രകൃതിയോടുള്ള സമ്പർക്കം വരുമ്പോഴ് ആഗ്രഹമില്ലാഞ്ഞിട്ടും പല പാപങ്ങളും ചെയ്യേണ്ടി വരികയാണ്. അന്തര്യാമിയായ പരമാത്മാവിനാലെ പ്രചോദിതങ്ങളല്ല ഈ ദുഷ്കർമ്മങ്ങളൊന്നും തന്നെ. മറ്റൊരു കാരണമാണ് അതിനുള്ളത്. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തന്നത്. എന്താ കാരണം? ഈ രജോ ഗുണവുമായുള്ള സമ്പർക്കം വരികയാണ് അല്ലേ ഇവിടെ. അങ്ങനെ ക്രോധമായി തീരുന്ന അതുമായിട്ടുള്ള കാമമാണ് ഇങ്ങനെ തെറ്റ് ചെയ്യാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ കവർച്ച നടത്തണു അല്ലെ, ഓരോരുത്തരെ ഹിംസിക്കണു, അങ്ങനെ വധിക്കണു, അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാ? സ്വയം ഭഗവാനാൽ പ്രേരിതരായിട്ടല്ല. ഈ ഗുണങ്ങളിൽ ഈ രജോ ഗുണത്തിന്റെ സമ്പർക്കത്താലാണ് ഈ കാമം ഉണ്ടാവുന്നത്. ആ കാമം പിന്നീട് ക്രോധമായി മാറും. 2-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലെ, ആസക്തി കാമമാവുന്നു, കാമം ക്രോധമാവും, ക്രോധം സമ്മോഹമാവും, സമ്മോഹം പിന്നെ സ്മൃതി വിഭ്രമം, ബുദ്ധിനാശം, സർവനാശത്തിലേക്ക് നമ്മൾ കണ്ടു. അതാണ് ഇവിടെ കാമമാണ് ഈ ഇഹലോകത്തിലെ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രു. വിനാശം വരുത്തുന്ന ശത്രു ഏതാണ്? കാമമാണ്. ഒരു ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുമ്പോൾ രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി അവന്റെ ശാശ്വതമായ കൃഷ്ണപ്രേമം കാമമായി പരിണമിക്കുന്നു. എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും കൃഷ്ണപ്രേമമുണ്ട്. നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും ദൈവികതയുണ്ട്. നമ്മൾ അതിനെ ഒന്ന് പ്രബലമാക്കണം, അത്രേ വേണ്ടൂ. പക്ഷെ നമ്മൾ അത് ചെയ്യാതെ വരുമ്പോഴാണ് അല്ലെ, ഈ കൃഷ്ണപ്രേമമുണ്ടല്ലോ അത് കാമമായിട്ട് മാറും. രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്താല് അത് ശാശ്വതമായ കൃഷ്ണപ്രേമം കാമമായി പരിണമിക്കും. പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താൽ തൈരായി മാറുന്നത് പോലെ കൃഷ്ണപ്രേമം കാമമായി മാറുന്നു. പൂർത്തീകരിക്കാത്ത കാമം ക്രോധമായും ക്രോധം മിഥ്യയായും മാറുന്നു. എന്താണ്? പാല് പുളിരസത്തിന്റെ സമ്പർക്കം വന്നാൽ തൈരാവും. അതുപോലെയാണ് ഈ കൃഷ്ണപ്രേമമുണ്ടല്ലോ, ഈ രജോ ഗുണത്തിന്റെ ആധിപത്യത്താലെ കാമമായിട്ട് മാറുന്നു. പിന്നീട് അത് ക്രോധം മിഥ്യ ഒക്കെ ആയിട്ട് അങ്ങനെ മാറുന്നു. ബദ്ധരായ ജീവാത്മാക്കളുടെ ഈ കാമപ്രവണതകളെ സഫലമാക്കി തീർക്കാൻ വേണ്ടിയാണ് പരമദിവ്യോത്തമ പുരുഷൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചത്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് ഈ ജീവാത്മാക്കളുണ്ടല്ലോ, അവർക്ക് ഇങ്ങനെ അവിടെ നമ്മൾ സ്വധാമത്തിലായിരുന്നു, പണ്ട് ഭഗവാന്റെ അടുത്തായിരുന്നു. പക്ഷെ അവിടുന്ന് പല പല കാമനകൾ നമുക്ക് വന്നപ്പോൾ അത് സഫലമാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ ഭൂമിയിലേക്ക് ഈ ഭൗതിക ലോകം സൃഷ്ടിച്ച് അങ്ങോട്ട് അയച്ചിരിക്കുകയാണ് ഭഗവാൻ. നമ്മളോ ഇതിലങ്ങ് ആവേശം പൂണ്ടിട്ട് ഈ ഭൗതികത ഇതാണ് എല്ലാം, ഈ ചെറിയ ക്ഷണികമായിട്ടുള്ള ഈ സുഖങ്ങള് അത് മാത്രം മതി എന്നുള്ള ധാരണയില് ഭഗവാനെയൊക്കെ മറന്നു. എന്നിട്ട് നമ്മൾ ഈ ഭൗതികതയില് 84 ലക്ഷം തരം യോനികളിലൂടെ ജനിച്ച് മരിച്ച് ക്ലേശങ്ങൾ അനുഭവിച്ച് ഇങ്ങനെ ഇവിടെ നടക്കുകയാണ്. ഇങ്ങനെ ഈ ജയിലാണ് ഇവിടെ അല്ലേ. ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു ജയിലാണ്. ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന യൂണിഫോമാണ് ഈ മനുഷ്യ ശരീരം, ജയിലിലെ യൂണിഫോമാണ്. നെക്സ്റ്റ് ചിലപ്പോ നമുക്കൊരു പട്ടിയുടെ ശരീരമായിരിക്കും നമ്മളെ യൂണിഫോമായിട്ട് കിട്ടാൻ പോകുന്നത്, അറിഞ്ഞൂടാ. അപ്പൊ നമ്മളെല്ലാവരും ചങ്ങലകളാൽ ബന്ധിതരാണ്. എന്താണ് ചങ്ങല? ഈ പ്രകൃതി ഗുണങ്ങളാകുന്ന ചങ്ങലകളാലെ ബന്ധിതരാണ് നമ്മള്. അതിന്റെ പ്രഭാവത്താലാണ് നമ്മൾ ഓരോ ടൈപ്പ് കർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നത്. അത് പിന്നെ വീണ്ടും ബന്ധന കാരണമാവും. വീണ്ടും പുനരഭിജനനം, പുനരഭിമരണം. അതിൽ നിന്ന് ഒരിക്കലും നമുക്ക് മോചനം ഇല്ല. കാമത്തെ പരമപുരുഷനോടുള്ള പ്രേമമാക്കി മാറ്റിയാൽ, അതായത് കൃഷ്ണാവബോധമാക്കി മാറ്റിയാൽ, എല്ലാം കൃഷ്ണ സേവനത്തിനു വേണ്ടി ആഗ്രഹിച്ചാൽ കാമവും ക്രോധവും ആത്മീയവത്കരിക്കാം. ഈ കാമത്തിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? ഈ ഭഗവാനോടുള്ള ആ പരമപ്രേമമാക്കിയിട്ട് മാറ്റാൻ സാധിക്കണം. അതാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധമാക്കി മാറ്റിയാല് എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കാം. അങ്ങനെ ആവുമ്പോൾ ഈ കാമവും ക്രോധവും ഒക്കെ ആത്മീയവത്കരിക്കപ്പെടും.
അതൊക്കെ അടങ്ങും. പിന്നെ അതിന് പവർ ഇല്ലാണ്ടാവും. കാമവും ക്രോധവും കൃഷ്ണ സേവനത്തിനു വേണ്ടി വിനിയോഗിച്ചാൽ അവ നമ്മുടെ ശത്രുക്കളായി ഭാവിക്കുന്നതിന് പകരം മിത്രങ്ങളായി തീരും. ശത്രുക്കളായി ഭവിക്കണേന് പകരം അവ മിത്രങ്ങളായി മാറും. ഇപ്പോ ഭഗവാന് വേണ്ടി എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉപയോഗിക്കുക, ഭഗവത് സേവന നിരതമാക്കുക നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും. ഹരേ കൃഷ്ണ. ഈ ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് ത്രിഗുണങ്ങളുടെ സമ്പർക്കം വരുമ്പോഴാണ്